कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 10ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോ 9ാം അധ്യായത്തിലെ ഭഗവാനെ കുറിച്ച് അത്യന്തം രഹസ്യമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അല്ലെ. ഭഗവാന്റെ യോഗശക്തികള്, വിഭൂതികള്, ആരാണ് മൂഢൻ, മഹാത്മാവ്, ജ്ഞാനികള് ഏതുവിധം ഭഗവാനെ ആരാധിക്കുന്നു, മറ്റു ദേവതകളെ യജിക്കുന്നവരുടെ ഗതി എന്താണ് എന്നൊക്കെ. അപ്പൊ ശരിയായിട്ട് ഭഗവാനെ എങ്ങനെ ആരാധിക്കാം എന്ന് 34ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തന്നു. മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവമാത്മാനം മത്പരായണ. ഭഗവാനെ തന്നെ ആരാധിക്കുക, പ്രണമിക്കുക, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ആ ഒരു ഭക്തന് ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ അധ്യായത്തില് ചതുശ്ലോകി ഗീത കാണാം. 4 ശ്ലോകങ്ങള്. ഭഗവാൻ എന്തൊക്കെയാണോ പറയാൻ ഉദ്ദേശിച്ചത് അതെല്ലാം ഈ 4 ശ്ലോകങ്ങളില് അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ കാണാം. അപ്പോ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയെന്നും എല്ലാ നേരവും എങ്ങനെ ഭഗവാനെ ഓർക്കാം എന്നൊക്കെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കാൻ പോണത്. സാധാരണ നമുക്ക് ഭൗതിക ചിന്തകളാണ് ഭൗതിക വസ്തുക്കളെ കുറിച്ച്, ആളുകളെ കുറിച്ചൊക്കെ ആ ചിന്തകൾ ഉണ്ടാവുക. ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് ചിന്തിക്കാനുള്ള പരിശീലനം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ അധ്യായത്തില് നമുക്ക് കാണാം ഭൗതിക വസ്തുക്കളില് ഭഗവാന്റെ പ്രാതിനിധ്യം ഓരോന്നും നമുക്ക് അനുഭവിച്ചറിയാൻ എങ്ങനെ സാധിക്കും എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഭൗതിക ചിന്തകളെ നമുക്ക് ഭഗവത് ചിന്തയാക്കി മാറ്റാൻ സാധിക്കും. ഭഗവാന്റെ പ്രധാന വിഭൂതികളെ കുറിച്ച് അറിയാം. ഭഗവാനെ സദാ ഓർക്കാനുള്ള സഹായകരമായ വസ്തുതകൾ അതൊക്കെ. ഭഗവത് വിഭൂതികള് നമ്മൾ അറിയും തോറും നമുക്ക് ആനന്ദം കൂടുകയാണ് ചെയ്യുക. ആശ്ചര്യം തോന്നും. കൃഷ്ണ ഭക്തൻ എന്നതിൽ നമുക്ക് അഭിമാനം തോന്നും. നമ്മുടെ ഉള്ളിലും ആ സത്യം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഭഗവത് അംശമാണ് അല്ലേ. പ്രകൃതി നിയമം അനുസരിച്ച് ജീവിക്കുക, അത്രേ ചെയ്യേണ്ടതുള്ളൂ. ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല നമുക്ക് ചുറ്റും. അങ്ങനെയുള്ള ശ്രേഷ്ഠ ചിന്തകൾ ഉണ്ടാവട്ടെ, ആധ്യാത്മിക പുരോഗതി ഉണ്ടാവട്ടെ എല്ലാവർക്കും. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും ആരാധിച്ചിട്ട് നമുക്ക് ഭഗവാനോട് ചേരാം അനന്യ ഭക്തിയില് അല്ലെ. ഭൂതി എന്ന് പറഞ്ഞാല് ഐശ്വര്യം എന്നാണ്. അപ്പോ അല്ലെങ്കിൽ ഐശ്വര്യത്താൽ പ്രകാശിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഐശ്വര്യം എന്ന ഈശ്വരന്റെ ഭാവത്താൽ പ്രകാശിക്കുന്നതാണ് ഐശ്വര്യം, ഭൂതി. അത് വിശേഷേണ പറയുമ്പോൾ അത് വിഭൂതി എന്നാവും. ഞാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. സ്ഥൂലവും സൂക്ഷ്മവുമായിട്ട് എന്തൊക്കെയുണ്ടോ എല്ലാം ഭഗവാൻ തന്നെയാണ്. ഒരു സാധകന് ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയാൽ മാത്രമാണ് ഈ നന്മ തിന്മകള് എല്ലാം തന്നെ ഭഗവാനാണ്. നന്മകളും മാത്രമല്ല, തിന്മകളും എല്ലാം ഭഗവാനാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. നാം ഭഗവാൻ മറ്റൊരു തരത്തില് ഭക്തന്റെ മനസ്സിനെ തന്നിലേക്ക് യോജിപ്പിക്കാനാണ് പല പല യോഗങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ഇല്ലേ, ധ്യാനയോഗം, അഷ്ടാംഗയോഗം, അങ്ങനെ പല പല മാർഗങ്ങള് നമുക്ക് പറഞ്ഞു തന്നു. വിശിഷ്ടമായിട്ട് എന്തൊക്കെ ഇവിടെ ഉണ്ടോ നമുക്ക് ചുറ്റും അതെല്ലാം ഭഗവാനാണെന്ന് കണ്ട് ആരാധിച്ച് ഭഗവാനിൽ ലയിപ്പിക്കുന്ന മാർഗങ്ങൾ അനവധി പറഞ്ഞു തരുന്നത്. അതിലൊന്നാണ് വിഭൂതി യോഗം.
അനവധി വിഭൂതികളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. സാധിക്കുമെങ്കിൽ എല്ലാറ്റിനെയും നമുക്ക് ആരാധിക്കാം. തന്റെ വിശേഷപ്പെട്ട വിഭൂതികളെ കുറിച്ച് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. അർജുനൻ ഭഗവാന്റെ ഉപദേശം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഉത്തമമായിട്ടുള്ള അറിവുകള് ജ്ഞാനം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ, വീണ്ടും വീണ്ടും. ഒന്നാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രഭുപാദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ ഏതൊക്കെയാണ്? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയാണ് അല്ലെ. നമ്മൾ അതൊക്കെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. നമുക്ക് ആത്മീയ പുരോഗതിയാണ് ലക്ഷ്യം. അപ്പോ ശ്രീല പ്രഭുപാദയുടെ സംഭാവനകൾ ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയാണ്. ഒന്നാമത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്വേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. കൂടുതൽ കൂടുതൽ വിജ്ഞാനപ്രദമായ ശ്രേഷ്ഠതമമായ അറിവുകൾ ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് അല്ലെ. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ജ്ഞാനം മേൽക്കുമേൽ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അതാണ് പാർത്ഥസാരഥി പ്രസാദം. അഹൈതുകി ഭക്തിയുള്ള ഒരു ഭക്തൻ ആണ് അർജുനൻ അല്ലെ. ഇപ്പൊ ഭഗവാനോ ഓഷ്യൻ ഓഫ് കമ്പാഷൻ വിത്തൗട്ട് എനി റീസൺ ആണ് ഭഗവാൻ. ഭഗവാൻ ഒരു കരുണാസാഗരമാണ് അല്ലെ. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, ഞാനാണ് പരമ ഈശ്വരൻ എന്ന്. ഭോക്താരം യജ്ഞ തപസാം എന്ന് പറഞ്ഞു അല്ലെ. ആ ശ്ലോകം നമുക്കറിയാം. ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് അല്ലെ. അപ്പൊ മത്തപരതരം നാന്യത് കിഞ്ചിത് അസ്തി ധനഞ്ജയ എന്ന് പറയുന്നുണ്ട്. ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അർജുന, എല്ലാം എന്നിൽ നിന്ന് വന്നതാണ് എന്ന്. ഭഗവാൻ പറയുന്നതെല്ലാം അർജുനൻ മനസ്സിലാക്കുന്നുണ്ട്, അല്ലാതെ കോട്ടുവായിട്ടിരിക്കുകയല്ല അല്ലെ. അങ്ങനെ ആ അറിവൊക്കെ ലഭിച്ച അർജുനൻ ഈ വെണ്മയമായ ജഗത്തിനെ ചിന്മയമാക്കി മാറ്റാൻ സാധിക്കുകയാണ്. ആനന്ദഭദ്രമായ അനുഭൂതിയിലേക്ക് ഉയരാൻ സാധിക്കുകയാണ്. ഭഗവാൻ എന്ന വാക്കിന് പരാശരമുനി നൽകുന്ന നിർവചനം ഇതാണ്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ. ആരാണ് ഇതിന് നിർവചനം കൊടുത്തത്? ഭഗവാൻ എന്നുള്ള വാക്കിന് പരാശരമുനി, വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശരമുനിയാണ് നിർവചിച്ചിട്ടുള്ളത്. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കും. എത്രയ്ക്ക് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നു അത്രയ്ക്കും ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാവും. അങ്ങനെ ആ ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ, ഭക്തിയുടെ സേവനത്തില് ഉറച്ചു നിൽക്കാൻ സാധിക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. എങ്ങനെയാ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടണത്? ഭക്തരോടൊപ്പം അല്ലെ, സത്സംഗം ആണ് വേണ്ടത്. ഭക്തരോടൊപ്പം ഇരുന്ന് ഭഗവത് ചരിത്രങ്ങൾ കേൾക്കുമ്പോഴാണ് ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. കൃഷ്ണൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ പലർക്കും സാധിച്ചിട്ടില്ല അല്ലെ. അസുര സ്വഭാവികളായവർക്കൊന്നും സാധ്യമായിട്ടില്ല. നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. എന്തുകൊണ്ടാ ആ ഋഷികൾക്കും ദേവന്മാർക്കും ഒന്നും ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം ഇല്ലാത്തത്? ഭഗവാനാണ് ആദിമൻ അല്ലേ. ആദ്യം നമ്മുടെ പിതാമഹന്റെ പിതാമഹനെ നമുക്കറിയില്ല അല്ലെ. നമ്മുടെ പിതാമഹൻ പറയും, എന്റെ മുത്തശ്ശൻ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ട അറിവുണ്ട്. പക്ഷെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ അങ്ങനെ ആരാ ഉള്ളത് അല്ലെ? ഭഗവാൻ തന്നെ വേണം ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ. അപ്പോ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ദേവന്മാർക്ക് ദൈവികതയൊക്കെ ഉണ്ടെങ്കിലും അനേക വർഷം തപസ് ചെയ്ത മഹർഷിമാർക്ക് പോലും എന്നെ പൂർണ്ണമായിട്ട് അറിയണില്ല എന്ന്. പരമാത്മാവിനെ അതിന്റെ പൂർണ്ണതയിൽ അറിയാൻ എന്താ ചെയ്യണ്ടേ? ബ്രഹ്മത്തിന്റെ ഒരു അംശമായിട്ടുള്ള നമ്മള്
അല്ലെ? സമുദ്രവും അതിലെ ഒരു കുമിളയും പോലെയാ. കുമിളയ്ക്ക് സമുദ്രത്തെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പക്ഷെ ഗുണത്തില് അല്ലെ, പരിമാണത്തിലാണ് മാറ്റമുള്ളത്, ക്വാണ്ടിറ്റിയിലാണ് മാറ്റമുള്ളത് അല്ലെ? പോലെയുള്ള ജീവജാലങ്ങൾക്കൊന്നും ആ പരമാത്മാവിനെ അറിയുന്നില്ല. എന്നാലോ നിരന്തര സാധന കൊണ്ട് അത് സാധിക്കുകയും ചെയ്യും എന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. ഭഗവാനാണ് അല്ലേ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ ഭഗവാന്റെ അവസ്ഥ. അത് കൃത്യമായിട്ട് നമ്മൾ അറിയണം. അവ്യക്തിഗത ഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹത്തിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. അപ്പൊ ഭഗവാനെ വ്യക്തി രൂപത്തിൽ കാണുകയാണ് സാധാരണ നമ്മളെ പോലുള്ളവരൊക്കെ ചെയ്യുക അല്ലെ? ഇവിടെ ഭഗവാൻ എന്താ പറയണേ? ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാൻ പറഞ്ഞു തന്നാലേ നമുക്കത് അറിയുള്ളൂ. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയായ കൃഷ്ണനെ കുറിച്ച് അറിയാൻ. അപ്പോ ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാണിയാണ്. ഭാഗവതാണെങ്കിലോ ഭാഗവതത്തിൽ എന്താ പറയണേ? ഹരികൃഷ്ണ. അപ്പോ ഭാഗവതത്തില് ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തന്മാരെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഭാഗവതത്തിലുള്ളത് അല്ലെ? സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനില് ശരണാഗതി അടയണം. അപ്പോഴാണ് നമുക്ക് ഭഗവാൻ ആ എല്ലാ അറിവും വെളിപ്പെടുത്തി തരുന്നത്. 3-ാമത്തെ ശ്ലോകം. സാധന ചെയ്ത് ബ്രഹ്മത്തെ അറിയേണ്ടതുണ്ടോ എന്നുള്ളതിന് ഉത്തരമായിട്ടാണ് ഇവിടെ പറയണത്. യോ മാമജമനാദിം ച വേതിം ലോകമഹേശ്വരം അസ്തമൂഢ സമർക്കേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. എത്ര പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് അറിയാം. നിരന്തര ജപം, നിരന്തര സാധനകൾ ചെയ്യാം. അങ്ങനെ വരുമ്പോ എത്ര പാപങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം ഭസ്മീകൃതമായി പോകും എന്നാ പറയാ അല്ലെ? ഭഗവാൻ ജനനമില്ലാത്തവനാണ്, ഭഗവാന് ആദിയില്ല, തുടക്കമില്ല അല്ലെ? സർവലോകേശ്വരനാണ് ഭഗവാൻ എന്നറിയുന്ന ആളാണ് പാപമുക്തനാവുക. ആ ആളുടെ എല്ലാ പാപങ്ങളും വ്യാമോഹങ്ങളും എല്ലാം തീരും എന്നാണ്. മനുഷ്യന് എന്താ വേണ്ടത്? എല്ലാവർക്കും സുഖം വേണം അല്ലെ? എന്നാൽ ശാശ്വത സുഖം എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മളല്ലാത്തതിനെ ആശ്രയിച്ചാല് നമുക്ക് സുഖം ഉണ്ടാവില്ല. നമ്മൾ ആരാണ് എന്ന് നമ്മൾ ആദ്യം അറിയണം. അപ്പോഴാണ് സുഖം ഉണ്ടാവുള്ളൂ. ഇപ്പൊ മായയാല് പലതും നമ്മളെ മോഹിപ്പിക്കും അല്ലെ? അതിന് മാറ്റേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോ എന്താ ലാഭം? എനിക്ക് എന്നെ തന്നെ ലഭിക്കും അല്ലെ? ഞാൻ എന്നത് ഒരിക്കലും നശിക്കാത്തതാണ് എന്ന തിരിച്ചറിവുണ്ടാവും. വിവേകികൾ അങ്ങനെയാ. ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് അവർക്കറിയാം. പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. അപ്പൊ നമ്മള് ശാസ്ത്രജ്ഞാനമൊക്കെ സമ്പാദിക്കണം. ഭഗവാനെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം നേടണം. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവാകയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്. തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. അപ്പോ ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കാം, അതാണ് ശരിയായിട്ടുള്ള യോഗി. അതിപ്പോ നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നാലും നമ്മൾ അങ്ങനെ ജീവിക്കുകയാണെന്ന് ഭഗവത് ആജ്ഞയ്ക്ക് അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളും യോഗിയാ, നമ്മളും സന്യാസി തന്നെയാ. അല്ലാതെ കാഷായ വസ്ത്രം ധരിച്ചാല് മാത്രമല്ല സന്യാസിയാവുന്നത്. എല്ലാം ഭഗവാനാണ് എന്ന് കാണിച്ചു തരികയാണ്. ഇവിടെ എല്ലാം പരമാത്മാവിന്റെ രൂപങ്ങൾ മാത്രം എന്ന് 4-5 ശ്ലോകങ്ങൾ പറയുന്നു. ബുദ്ധി ജ്ഞാനമസ്തമോഹ ക്ഷമ സത്യം ദമശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസ സമതാ തുഷ്ടിസ്തപോദാനം യശോ യശ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധ. ബുദ്ധി,
ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പോ എല്ലാ ഗുണങ്ങള് ഓരോരുത്തരിലും ഉണ്ടാവും അല്ലേ? ബുദ്ധി ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും, സംശയരഹിതരായിരിക്കും, വ്യാമോഹം ഒട്ടും ഉണ്ടാവില്ല, ക്ഷമ ഉള്ളവര്, സത്യമുള്ളവര് അല്ലെ, മനസ്സംയമന ഉള്ളവര്, എല്ലാത്തിനെയും സമമായി കാണുന്നവര്, അഹിംസ പാലിക്കുന്നവര്, തൃപ്തി, തപസ്, ദാനമുള്ളവര്, അങ്ങനെയുള്ള ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക, അത് തന്നെയാണ് ജ്ഞാനം. ആധുനിക വിദ്യാഭ്യാസത്തെ ആത്മാവിനെ കുറിച്ച് ജ്ഞാനം എന്നൊന്നില്ല. കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവൃത്തികൾ കൊണ്ട് അയാൾ ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. അതിന് തക്ക രീതിയിലല്ലേ മനുഷ്യ ശരീരം ഉള്ളത്? ഒരു തോണിയാണ്, ഈ ഭവസാഗരം തരണം ചെയ്യാനുള്ള ഒരു തോണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മനുഷ്യ ശരീരം. ഇതുപയോഗിച്ച് നമ്മൾ എന്താ വേണ്ടത്? ഈ ജനിമൃതി ചക്രങ്ങളായിട്ട് കിടന്ന് ആ ചക്രത്തിൽ കിടന്ന് തിരിയാതെ ഈ ദുഃഖസാഗരത്തിൽ നിന്ന്, ഈ സംസാര സാഗരത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണം. അതിന് കൃഷ്ണാവബോധമല്ലാതെ മറ്റൊരു വഴിയില്ല. 6ാമത്തെ ശ്ലോകം. ദൈവിക ഗുണങ്ങൾ വളർത്തണമെന്ന് പറഞ്ഞു. ഇപ്പൊ ബ്രഹ്മാവ് മുതൽ എല്ലാവരും ഭഗവാനിൽ നിന്നുണ്ടായതാണ് എന്നും പറഞ്ഞു. അതാണ് ഇവിടെ. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോക ഇമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. നമ്മുടെ പിതാമഹനാണ് അല്ലേ ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് പിന്നെ സപ്തർഷികള്, അവർക്ക് 4 മഹർഷിമാര്, 4 കുമാരന്മാര് അല്ലെ? സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, പിന്നെ പൂർവികരായിട്ടുള്ള മനുക്കള് ഒക്കെയും ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച മാനസപുത്രരാണ്. പരമാത്മാവിന്റെ പരമ്പരയാണ് ഇവിടെ കാണുന്നവരൊക്കെയും തന്നെ. പലരും പറയും ഗോഡ് ഈസ് ഗ്രേറ്റ്. എത്ര ഗ്രേറ്റ് ആണ് അത് അവർക്ക് അറിയില്ല അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം നേടിയവര് ഇവിടെ വളരെ കുറവാണ് അല്ലെ? എല്ലാം ഒരു മിഥ്യയായിട്ടാ കാണുന്നത് എല്ലാവരും. ആത്മീയതയെ കുറിച്ചിട്ട് അജ്ഞത മാത്രാണ് എല്ലാവർക്കും ഉള്ളത്. അതൊക്കെ നമ്മള് മാറ്റിയെടുക്കണം. ശ്ലോകം. സപ്തർഷികളും അവർക്ക് മുമ്പ് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ 4 മഹർഷിമാരും മനുക്കൾ. 5 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ഡത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. 4 കുമാരന്മാരാരാ ചോദിച്ചാൽ ഇതാണ് കേട്ടോ ഉത്തരം. പരമാത്മാവിൽ നിന്ന് വന്നവയെ പറഞ്ഞു. എന്നാൽ ഓരോന്നിനും പരമാത്മാവിനെ കാണാൻ കഴിയുന്നു എന്നാണ് ഇവിടെ നമ്മൾ 7ാമത്തെ ശ്ലോകം പറയുന്നത്. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വത സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ ആ സർവ ശക്തനായിട്ടുള്ള ആ ഭഗവാന്റെ ആ പ്രഭാവം, വിഭൂതികള്, ഇതൊക്കെ ശരിയായിട്ട് ബോധ്യം വന്നവരോ അവര് ഭക്തിയുത സേവന നിരതരാവും അല്ലെ? അവർക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. ഈ ഭൗതികതയിലെ യാതൊന്നിനും അവരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. അവർക്ക് ഭഗവാനെ മാത്രം മതി. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികഞ്ഞ വിശ്വാസം ഉദിക്കാത്ത ഒരാൾ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടില്ല. പരമദിവ്യോത്തമനായ പുരുഷൻ കൃഷ്ണൻ എല്ലാ പൂർവികരുടെയും ആദിമ പിതാവാണ്. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിഞ്ഞാൽ മാത്രമാണ് ഭക്തി സാധനയില് നിലനിൽക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ചതുശ്ലോകി ഗീത ഇവിടെ ആരംഭിക്കുകയാണ്. 8ാമത്തെ ശ്ലോകം മുതല്. ഇവിടെ എല്ലാം പരമാത്മാവാണെന്ന് ഭാവന ചെയ്യാൻ സാധിക്കണം. ഇതാണ്
അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. എന്താ ഭഗവാൻ പറഞ്ഞു തരണത്? ഭഗവത്ഗീതയിലൂടെ പറയാൻ ഉദ്ദേശിച്ചതെല്ലാം ഈ വരുന്ന 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് മാത്രമേ സംഭാഷണം ചെയ്യുള്ളൂ. മനസ്സിൽ ഭഗവാൻ മാത്രാണ്. സമർപ്പിത ജീവിതമായിരിക്കും. ഭഗവാനെ സേവിക്കുന്നവർക്കോ ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവും, അല്ലെ? അപ്പൊ നമ്മൾ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുക. ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യത്താല് നമുക്ക് ലക്ഷ്യപ്രാപ്തിയിൽ എത്താൻ സാധിച്ചേക്കാം. കലിയുഗത്തിൽ പറയണത് ഭഗവത് സേവനം ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചാൽ പോലും പുണ്യമുണ്ടെന്നാ പറയണത്. അപ്പോ എല്ലാത്തിൻ്റെയും ഉറവിടം ഭൗതിക ലോകമാവട്ടെ ആധ്യാത്മിക ലോകമാവട്ടെ എല്ലാത്തിൻ്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെ പൂർണ്ണമായിട്ട് അറിവുള്ള ആ ബുദ്ധിമാന്മാര് തികച്ചും കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരായിരിക്കും. അവർക്ക് പിന്നെ മറ്റൊരാഗ്രഹവും ഇല്ല, അല്ലേ? ഭൗതികമായിട്ടുള്ള എല്ലാം അവര് മറക്കും. ഉദാഹരണമായിട്ട് ഒരു കൊച്ചു കഥ പറയാം. ഗുജറാത്തിലെ ഒരു ഭക്തനായിട്ടുള്ള നരസിംഹമേത്ത ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മകൾ പ്രായപൂർത്തിയായി. ഇപ്പൊ പത്നി പറഞ്ഞു, എങ്ങനെ നടന്നാ മതിയോ, ഭഗവാൻ ഭക്തി ഭാഗവതം എന്ന് പറഞ്ഞ് നടന്നാ മതിയോ, മകൾക്ക് വിവാഹപ്രായമായില്ലേ എന്നൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ബന്ധുത ശരിയായിട്ട് വന്നു. അങ്ങനെ വിവാഹമൊക്കെ നിശ്ചയിച്ചു. ഇപ്പോഴോ നോക്കുമ്പോ പണമൊന്നുമില്ല കയ്യില്. അങ്ങനെ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങാവുന്നതൊക്കെ വാങ്ങിച്ചു വിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ഗ്രാമത്തിൽ പോയി നോക്കട്ടെ പറഞ്ഞിട്ട് ഇദ്ദേഹം ഇങ്ങനെ പോവുകയാണ് ഗ്രാമത്തിലേക്ക്. അടുത്ത ഗ്രാമത്തിലേക്ക് പോകുമ്പോ അവിടെ എത്തിയപ്പോ എന്താ, അവിടെ ഭാഗവത സപ്താഹം നടക്കണു. ഒന്നും ഓർമ്മയില്ല. പിന്നെ അവിടെ ഇരുന്നു ആ ഭാഗവത സപ്താഹം മുഴുവനും കേട്ടു. കഴിഞ്ഞു. 7 ദിവസവും കഴിഞ്ഞിട്ട് അടുത്തുള്ള ആളോട് ചോദിച്ചു, ഇന്ന് എന്താ തീയതി? ഇന്ന തീയതിയാ. ഓ, എന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു പോയി. 2 ദിവസം മുമ്പായിരുന്നു ആ തീയതി. അദ്ദേഹത്തിന് എന്താ വിഷമമുണ്ടായി പറയാൻ പറ്റില്ല. തിരികെ വരികയാണ്, താഴ്ന്ന ശിരസ്സുമായിട്ട് വരികയാണ്. ഒരു പിതാവ് എന്ന നിലയിലുള്ള യാതൊരു ചുമതലയും നിർവഹിക്കാത്തവനല്ലേ ഞാൻ എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴ് എല്ലാവരും വീട് എത്താറായപ്പോ അവര്, എന്നാലും നരസിംഹമേത്ത അങ്ങയുടെ മകളുടെ വിവാഹമൊക്കെ ഗംഭീരായില്ലോ കേട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും എന്നെ പരിഹസിക്കുകയാണ് എന്ന് അദ്ദേഹം വിചാരിച്ച് ഇങ്ങനെ തല കുമ്പിട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോ ധർമ്മപത്നി വന്നിട്ട് പറഞ്ഞു, അങ്ങ് എന്തേ താമസിച്ചത് വരാൻ? 2 പേര് വന്ന് ഇവിടെ എല്ലാം സ്വർണവും പണവും എല്ലാ കാര്യങ്ങളും അവര് തന്നെ നോക്കിയൊക്കെ നടത്തി തന്നു. അങ്ങയുടെ ഒരു കുറവേ ഉണ്ടായുള്ളൂ. അങ്ങ് എന്തേ താമസിച്ചത് എന്നാ ചോദിക്കണത്. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഭഗവാൻ നോക്കിക്കോളും. ഭഗവാനെ ആശ്രയിച്ചാൽ, നമ്മൾ ആശ്രയിച്ചാല് അല്ലേ, ഭഗവാനാണ് പിന്നെ നമ്മളുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയണേ? എല്ലാറ്റിന്റെയും തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട് ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തനെ മൂഢന്മാർക്കോ അബദ്ധ ജടിലങ്ങളായ വ്യാഖ്യാതാക്കൾക്കോ പിഴപ്പിക്കാനാവില്ല. അപ്പൊ ഒരു ഭക്തൻ ആ ഭക്തിയിൽ ഉറച്ചു നിൽക്കും. എന്ത് വേണം? ഭഗവാനെ കുറിച്ച് ജ്ഞാനം ഉണ്ടാവണം. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റ് ദേവന്മാരും ഉത്ഭവിച്ചത്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായിത്തീരുന്നു. പണ്ഡിതൻ, ജ്ഞാനി, യോഗി, ഭക്തൻ ഒക്കെ ഒരേ വാക്ക് തന്നെ. കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവല മൂഢന്മാരാണ്. വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായിട്ട് കരുതുള്ളൂ. ഭഗവാൻ ജീവിച്ചിരുന്നപ്പോഴും അങ്ങനെയുള്ളവരുണ്ടായിരുന്നു, അല്ലേ? ഭഗവാന്റെ ആ സർവജ്ഞത്വം മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇപ്പോ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുക, അത് ബുദ്ധി കൊണ്ടുള്ള സമർപ്പണാണ് ഭഗവാനായിക്കൊണ്ട്. അന്ധക്കരണ വൃത്തികളൊക്കെ ഭഗവാന് സമർപ്പിക്കുക. ഞാൻ അനുഭവിക്കുന്നത് എല്ലാം ഭഗവാന്റേതാണ് എന്നറിയുന്നതാണ് ജ്ഞാനസമർപ്പണം. ഹരേ കൃഷ്ണ. 9. ഭഗവാൻ ഭക്തന് നൽകുന്ന അനുഗ്രഹത്തിനെ പറ്റി പറയാണ്. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തമാം നിത്യം തുഷ്യന്തി ചരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം
തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇപ്പൊ എന്താ ഭഗവാൻ പറയണത്? ഭഗവാനെ 9ാമത്തെ ശ്ലോകല്ലേ? ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിലായിരിക്കും എപ്പോഴും. വേറെ ഭൗതിക ചിന്തകളൊന്നും ഒരു ഭക്തന് ഉണ്ടാവില്ല. അവരുടെ ജീവിതം ഭഗവത് സേവനത്തിനായിട്ട് മാറ്റിവെച്ചതായിരിക്കും, സമർപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങളേ ഉള്ളൂ ഭക്തർക്ക് പരസ്പരം പറയാൻ. അങ്ങനെ തുഷ്യന്തിച്ച രമന്തിച്ച, അങ്ങനെ അവര് ആനന്ദം കൊള്ള, അവര് സന്തോഷിക്കാണ്, സംതൃപ്തി ഉണ്ടാവുകയാണ് അവർക്ക്. ഭഗവാനെ കുറിച്ച് ബോധദീപ്തരാവുകയാണ് അവര് പരസ്പരം പറഞ്ഞിട്ട്. അങ്ങനെ അവര് ആനന്ദം അനുഭവിക്കാണ്, പരമാനന്ദം. 9 ശുദ്ധഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിച്ചു. കൃഷ്ണഭക്തന്മാർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും കീർത്തിക്കും. ഹൃദയത്തിൽ ഈ ബീജം നട്ട ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കൃഷ്ണപ്രേമമുണ്ട്. ആ ഭക്തി ലതാ ബീജം ഉണ്ട്. അത് അങ്കുരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ ഭക്തി സാധനകളൊക്കെ ചെയ്യണം. അങ്ങനെ നാമജപത്തിലൂടെയൊക്കെ ഈ ഭക്തി ലതാ ബീജം ഉണ്ടല്ലോ, അതിങ്ങനെ മുളച്ചു വരാൻ തുടങ്ങും. പിന്നെ അതിനെ ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നും പോരണം. അങ്ങനെ ആ ലത ഇങ്ങനെ വളർന്ന് ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഒക്കെ പുറത്ത് കടന്ന് ആധ്യാത്മിക ലോകങ്ങളിലൊക്കെ വന്ന് ഭഗവാന്റെ പാദങ്ങളിൽ എത്തണം. അതാണ് നമ്മളുടെ ആ ഭക്തിയിലെ പരമോന്നത അവസ്ഥ എന്ന് പറയുന്നത്. മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്ന് അകന്ന് ജീവിക്കാനാവില്ല. ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ഭഗവാൻ ഭക്തന് നൽകുന്ന അനുഗ്രഹത്തെ പറയണത് 10ാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ എങ്ങനെ വേണം? പരമോന്നതമായിട്ടുള്ള ഭക്തിയുടെ അവസ്ഥയാണ് പ്രേമഭക്തി എന്നുള്ള ആ ലെവലില്. നമ്മളിപ്പോ താഴെ ലെവലിലാ ഉള്ളത്. നമ്മള് സാധകരാ, നമ്മള് ഭക്തരൊന്നും ആയിട്ടില്ല. അപ്പൊ നമ്മൾ ഭക്തരാവണം. അങ്ങനെ പ്രേമഭക്തിയോടെ സദാ ഭഗവാനെ മാത്രം സ്മരിച്ച് ഭഗവാനെ മാത്രം ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനം. അതാണ് ബുദ്ധിയോഗം എന്ന് പറയണത്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നും പറയാം. കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനം എന്ന് ഒരാൾ അറിയണം. അല്ലെ? നമ്മുടെ ലക്ഷ്യം എന്താ? ഭഗവാനെ കിട്ടുക എന്നുള്ളതാണ്. ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾക്ക് പുരോഗതി ഉണ്ടാവും, ഭഗവത് സന്നിധി പോകാനുള്ള അവസരവും ഉണ്ടാവും. ബുദ്ധിയോഗം ലഭിച്ചവരെ ഭഗവാൻ എങ്ങനെ അനുഗ്രഹിക്കുന്നു എന്ന് 11ാമത്തെ ശ്ലോകം പറയുന്നു. തേഷാമേവാനുകമ്പാർത്ഥമഹമജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഭഗവാൻ തന്നെ പിന്നെ ചെയ്തോളും. നമ്മൾ ഒരു സ്റ്റെപ്പ് കുറച്ച് അങ്ങോട്ട് മുന്നോക്കം വെച്ചാൽ മതി. പിന്നെ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കാൻ ഭഗവാൻ കൂടെ ഉണ്ടാവും. ഭഗവാന് സവിശേഷ അനുകമ്പ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ജ്ഞാനദീപം തെളിയിക്കും. ദീപം വന്നാൽ പിന്നെ അന്ധകാരം പോവും, അല്ലെ? അജ്ഞാനം എന്നുള്ള ആ തമസിനെ അങ്ങോട്ട് മാറ്റിക്കളയും. അപ്പൊ നമ്മള് ജ്ഞാനം, ആവശ്യത്തിനുള്ള ജ്ഞാനം നമുക്ക് ലഭിക്കായി. പിന്നെ കൃഷ്ണാവബോധം ലഭിച്ച നിർവ്യാജ ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല, അല്ലെ? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക, അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ സാധിക്കും. സർവവും പിന്നെ ഭഗവാൻ ഏറ്റെടുക്കും. ഭക്തന് പിന്നെ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. സദാ ഭഗവത് സേവന നിരതനാവാൻ സാധിക്കും എന്നാണ്. ഭഗവാൻ പരമാത്മാവ് തന്നെ എന്ന്
അർജുനൻ ഇപ്പൊ അറിഞ്ഞു. ഇത്രയൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോഴ് അർജുനൻ ആ ഭഗവാന്റെ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് പരിപൂർണമായിട്ട് മനസ്സിലാക്കിയിട്ട് പറയാണ് 12ഉം 13ഉം ശ്ലോകങ്ങള്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷി നാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. ഇപ്പൊ എന്താ പറയണേ? അർജുനൻ പറയാണ്, അങ്ങ് പരമോ ദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെയാണ്. സനാതനനാണ് അങ്ങ്, അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ ഋഷിമാരും ഊന്നി പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങും സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യണു എന്ന്. അപ്പോ ഭഗവാന്റെ ആ സർവജ്ഞത്വം മനസ്സിലാക്കി ഒരു പിതാവ് കുഞ്ഞിനെ കൈപിടിച്ച് നടത്തിക്കുന്ന പോലെയാ ഭഗവാൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകി നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ളതും ഈ ഭൗതിക ലോകത്തെക്കുറിച്ചും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും എല്ലാ അറിവുകളും ഭഗവാൻ പകർന്നു തന്നു അല്ലെ. കൃഷ്ണ ഈസ് ദ സോഴ്സ് ഓഫ് ഓൾ ഗുഡ് തിങ്സ് അല്ലെ. ഓൺലി ബൈ ഡിവോഷണൽ സർവീസ് വൺ കുഡ് നോ കൃഷ്ണ. ഭക്തിയുത സേവനം ഇല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെയും എല്ലാ മാർഗങ്ങളും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ഒരു നല്ല ഇന്നിപ്പോ നമ്മള് ഭഗവാനെ എത്രയധികം സേവനം ചെയ്യാൻ സാധിക്കുമോ അത് ആ ചാൻസ് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അത് ചെയ്യണം. മോശം ഇന്നലെ കുറിച്ച് ചിന്തിച്ച് വറി ചെയ്തിട്ടൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മള് ഒരു ക്യാൻഡി ഒരു മിഠായി കിട്ടി വിചാരിക്കുക, അത് മാക്സിമം നമ്മൾ രുചിച്ച് ആസ്വദിക്കും അല്ലെ. ബ്ലേഡിന്റെ അത്രയ്ക്ക് കനായാലും പിന്നെ നമ്മൾ അത് രുചിച്ചോണ്ടിരിക്കും അല്ലെ. എന്നാ ഒരു പാരസെറ്റമോൾ ഗുളിക കഴിക്കാനാണെങ്കിലോ അത് വേഗം അകത്തേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് നുണയില്ല അല്ലെ, പെട്ടെന്ന് വിഴുങ്ങും. അതുപോലെ ഈ കൈപ്പേറിയ അനുഭവങ്ങള് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടല്ലോ അത് പെട്ടെന്ന് മറന്നു കളയണം നമ്മള്. മധുരമുള്ളവ വീണ്ടും വീണ്ടും ആസ്വദിക്കാം, ഓർക്കാം വേണമെങ്കിൽ. പക്ഷെ നമ്മളിപ്പോ മറിച്ചാ ചെയ്യണേ. അതാണ് നമ്മുടെ ക്ലേശങ്ങൾക്കൊക്കെ കാരണം. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തരാ, ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ പിന്നെ ആനന്ദാണ് നമുക്ക് ഉണ്ടാവുക. ഒരിക്കൽ നമ്മൾ അത് അറിഞ്ഞു നോക്കണം, അപ്പോഴാണ് നമുക്കത് പറയാൻ പറ്റുക. അർജുനൻ ഭഗവാനെ കുറിച്ച് എല്ലാം മനസ്സിലാക്കി അല്ലെ. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും ഈ ഭൗതിക ശരീരത്തോടുള്ള ഈ ആസക്തി ഉണ്ടല്ലോ അത് ഒഴിവാക്കാനും ഒക്കെ സാധിക്കുള്ളൂ. ഭഗവാൻ എന്ന സത്യത്തെ അറിഞ്ഞു, ഇനി മറ്റൊരു സത്യവും അറിഞ്ഞു. അതാണ് 14 പറയുന്നത്. സർവമേതദ്രുതം മന്യേ യന്മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു ഭഗവാനെ കുറിച്ചുള്ള അല്ലെ. ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് എന്താണ് എന്നിപ്പോ കൃത്യമായിട്ട് ക്ലിയറായി അല്ലെ അർജുനന്, നമുക്കും. ഇപ്പൊ നമ്മളും ഇപ്പൊ കൃഷ്ണന്റെ കട്ട ഫാൻസായി മാറി അല്ലെ. ഇപ്പൊ ശ്രീല പ്രഭുപാദർ ഒരിക്കൽ ബോസ്റ്റണിൽ ചെന്നിട്ട് ആദ്യം ആയിട്ട് ചെന്നപ്പോഴ് അവിടുത്തെ ചെറുപ്പക്കാരോട് പറയാണ്, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നിങ്ങൾ ഫോളോ ചെയ്യണം. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. 4 കാര്യങ്ങള് ചെയ്യണം. അതൊക്കെ കേട്ടപ്പോ തന്നെ അവരെല്ലാരും പറഞ്ഞു, സ്വാമിജി നിങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയിക്കോളൂ, ഇവിടെ അതൊന്നും ശരിയാവില്ല, ഇവിടെ കൃഷ്ണാവബോധം അതൊന്നും പ്രചരിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ 1 വർഷം അവിടെ വിജയമൊന്നും ഉണ്ടാവാൻ പറ്റിയില്ല. അങ്ങനെ പ്രഭുപാദ് ഷിപ്പിംഗ് കമ്പനിയിൽ എത്തിയിട്ട് ഒരു ചരക്ക് കപ്പലിലാണ് അങ്ങോട്ട് പോയത്. അതിൽ തന്നെ അതിന്റെ കമ്പനിയിൽ ചോദിച്ചു, ഒരു ടിക്കറ്റ് തരാക്കുവോ ഇന്ത്യയിലേക്ക് മടങ്ങാൻ എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് അവര് നോക്കട്ടെ എന്നൊക്കെ പറയും. വീണ്ടും സ്വാമിജി അവിടെ സങ്കീർത്തനം, പ്രീച്ചിങ് ഒക്കെ തുടരും. അങ്ങനെ കുറെ കഴിയുമ്പോ വീണ്ടും ഷിപ്പിംഗ് കമ്പനിയിൽ വന്ന് ചോദിക്കും. അപ്പൊ അവിടുത്തെ ആള് ഒരിക്കൽ ചോദിച്ചു, എപ്പോഴും എൻക്വയറി ചെയ്യും എന്നാലോ അങ്ങോട്ട് മടങ്ങുന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ 1974 മുംബൈയില് മോർണിംഗ് വാക്ക് ചെയ്യണ സമയത്ത്
ശിഷ്യരോട് പറഞ്ഞതാ പ്രഭുപാദ് ഇങ്ങനെ. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇന്നുള്ള പോലെ ലക്ഷക്കണക്കിൽ ഡിവോട്ടീസും നൂറുകണക്കിന് ക്ഷേത്രങ്ങള് ലോകമെമ്പാടും ഉണ്ടാവാനും എല്ലാം സാധിച്ചത് അല്ലെ. നിരന്തരം തപശ്ചര്യയോടെ നിരന്തര പ്രയത്നം കൊണ്ടാണ് ഭഗവാനെ കുറിച്ചുള്ള ആ അറിവ് എല്ലാവർക്കും പകർന്നു കൊടുക്കണം, എല്ലാവരെയും കൃഷ്ണ ഭക്തരാക്കണം അല്ലെ. എല്ലാവർക്കും ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള മാർഗം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഭഗവാന് മാത്രാണ് പരമാത്മാവിന്റെ യഥാർത്ഥ രൂപത്തെ അറിയുള്ളൂ. അതാണ് ഇവിടെ 15ാമത്തെ ശ്ലോകം പറയുന്നത്. സ്വയമേവാത്മനാത്മാനം വേദ്ധത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവജഗത്പതേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പൊ എന്താ പറയണേ? ഹരേ കൃഷ്ണ. പരമാത്മാവിന്റെ പറയാണ് എല്ലാ ഭൂതങ്ങൾക്കും എന്നുവെച്ചാൽ സർവ്വ ജീവജാലങ്ങൾക്കും ഉത്പത്തി സ്ഥാനം ഭഗവാനാണ് അല്ലെ. ഭഗവാൻ കൃഷ്ണനാണ്. ദേവന്മാരുടെ എല്ലാം ദേവനാണ്. അങ്ങനെയുള്ള ജഗദീശ്വരനായ അങ്ങയ്ക്ക് മാത്രം തന്നെ അങ്ങയുടെ അന്തരംഗ ശക്തിയാല് അങ്ങയെ പരിപൂർണമായിട്ട് അറിയാൻ കഴിയുള്ളൂ. അങ്ങ് എത്ര കൂടുതൽ നമ്മൾക്ക് പറഞ്ഞു തന്നാലും നമ്മൾക്ക് അറിയണേനും ഉണ്ട് അല്ലെ ഒരു പരിമിതികളൊക്കെ. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ തന്നെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളാൻ. അപ്പൊ നമ്മള് ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. അതിന് നമുക്ക് പ്രഭുപാദിന്റെ ഈ വിവർത്തനം ഭാവാർത്ഥമൊക്കെ നമുക്ക് സഹായിക്കുന്നുണ്ട് അല്ലെ. മറ്റ് പല ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഒന്നും ക്ലിയർ ആവാത്ത പോലെയാണ് നമുക്ക്. ഞാനും എൻ്റെ സ്വന്തം അനുഭവത്തിലും കുറെ ഗീതകളൊക്കെ ഞാനും പണ്ട് വായിച്ചിട്ടുണ്ട്. പിന്നീട് പ്രഭുപാദിന്റെ വിവർത്തനവും ഭാവാർത്ഥമാണ് കുറച്ചും കൂടി സരളമായിട്ടുള്ളത് എന്ന് തോന്നിയിട്ടുണ്ട്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടും. നമുക്കറിയാം ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഇപ്പൊ കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തില് പറഞ്ഞു തരാണ്. 16ാമത്തെ, ഇനിയും പരമാത്മ തത്വത്തെ പറയൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ് അർജുനൻ. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയ യാഭിർവിഭൂതിഭിർലോകാനി മാം ത്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. പറയാ, എമ്പാടും ഈ ലോകത്തെ ഒക്കെ അങ്ങയുടെ വിഭൂതികൾ തന്നെയാണ് കാണുന്നത്. എന്നാൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരൂ. ഭഗവാന്റെ തന്നെ സങ്കല്പത്തിലൂടെ പല രൂപഭാവങ്ങളിലെ ഈ പ്രപഞ്ചത്തിലുള്ളത് ഒക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയാണ്. 16ാമത്, വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നു. അർജുനൻ സർവവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ, അതിന്റെ വിവിധ വിഭൂതികളെ വിവരിച്ചു തരണം എന്നപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്കു വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നത് എന്നോർക്കണം. അർജുനന് ഏതാണ്ട് മുഴുവനായിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ട്. മറ്റുള്ളവർക്കും അത് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, വീണ്ടും വീണ്ടും പറഞ്ഞു തരണമെന്ന്. എങ്ങനെ പരമാത്മാവിനെ അറിയാം എന്നിവിടെ പറയാണ്. കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ജഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. എങ്ങനെയൊക്കെ അറിയണം അല്ലെ പരമാത്മാവിനെ, അതൊന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ഇവിടെ ആവശ്യപ്പെടുന്നത്. നിരീശ്വരരും ആസുരഭാവികളുമായവർക്ക് കൃഷ്ണനെ അറിയില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവൃതനത്രേ. അവരുടെ നേട്ടത്തിനു വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്ത് പദ്ധതികൾ സ്വീകരിക്കണം, അതാണ് ചോദിക്കുന്നത്. കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. ഭഗവാനോട് പരമപ്രേമം, അത് തന്നെയാണ് ഭക്തി അല്ലെ. ഭഗവാനോട് പ്രേമം ഉണ്ടാവണം. ഇപ്പൊ ഒരു അമ്മയ്ക്ക് ഒരു കൊച്ചുകുട്ടിയെ പിരിഞ്ഞിരിക്കാൻ വിഷമാണ്.
അതുപോലെയാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ട ഭഗവാനോടുള്ള ഒരു അപ്രോച്ച് വേണ്ടത്. അതുപോലെ പശുക്കുട്ടിയുടെ കാര്യം പറയും അല്ലെ, ഒരു സെക്കൻഡ് പോലും ഇപ്പൊ ജനിച്ച കുട്ടി പശുക്കുട്ടീനെ കിടാവിനെ കാണാതെ ആ അമ്മ പശുവിനെ നിൽക്കാൻ പറ്റില്ല. അതുപോലെ വേണം നമുക്ക് ഒരു നിമിഷ നേരം ഭഗവാനെ മറന്നാല് വ്യാകുലത തോന്നണം. ആത്മതത്വത്തെ അറിയാൻ വീണ്ടും ആഗ്രഹിക്കുകയാണ് അർജുനൻ ഇവിടെ 18ാമത്തെ ശ്ലോകം. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെപ്പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. വീണ്ടും മതിയാവണില്ല. യുദ്ധ ഭൂമിയിലാണ് നിൽക്കുന്നത് എന്നൊന്നും അർജുനൻ ഓർക്കുന്നില്ല. ഇനിയും ഇനിയും പറഞ്ഞു തരൂ എന്നാ പറയണത്. അപ്പോ എന്ത് കണ്ടാലും നമുക്ക് ഭഗവാനായിട്ട് തോന്നണം അല്ലെ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ഹരിനാമ കീർത്തനത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ആവണം നമുക്ക്. എന്ത് കേൾക്കുമ്പോഴും നാരായണ ശ്രുതികളാണ് എന്ന് തോന്നണം അല്ലെ. എന്ത് പറയുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഭഗവാനായിട്ടുള്ള അർച്ചനകള് ആയിട്ട് തോന്നണം. കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിലെമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. ഭഗവാന്റെ കഥകള്, ലീലകള് അല്ലെ, ബാലലീലകള്, ഇതൊക്കെ എത്ര കേട്ടാലാ നമുക്ക് മതിയാവുക. ഓരോ തവണ കേൾക്കുമ്പോഴും അതിന്റെ പുതുമ കൂടി കൂടി വരികയാണ് അല്ലെ. നിത്യ നൂതനമായിട്ടുള്ള കഥകളായിട്ട് അത് നമുക്ക് തോന്നുക. അതുപോലെ ഭഗവാന്റെ രൂപം എത്ര കണ്ടാലും നമുക്ക് ഗുരുവായൂർ തൊഴുതു പോരുമ്പോ നമുക്ക് ഇനിയും ഇനിയും തൊഴാൻ സാധിക്കണില്ലല്ലോ എന്നുള്ള വിഷമാണ് നമുക്ക് അല്ലെ. മതി വരില്ല, ഒരാൾക്കും മതി വരില്ല തൊഴുതാല്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. അല്ലെ, നമുക്ക് ആ ഭഗവാന്റെ ആ സുസ്മേരവദനായിട്ടുള്ള ആ ഭഗവാന്റെ ആ മന്ദസ്മിത രൂപം അത് എത്ര കണ്ടാലും മതിയാവില്ല. ഭഗവാൻ എപ്പോഴും സുസ്മേരവദനായിട്ടാ. അത് നമ്മളെ പഠിപ്പിക്കാനാ. നമ്മളും അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ നമ്മളെ ഓരോന്നും ഓർത്തിട്ട് ഇങ്ങനെ വ്യസനിച്ചിട്ടല്ല ഇരിക്കേണ്ടത് എന്നാണ്. അപ്പൊ പ്രധാന വിഭൂതികളെ പറയാം ഇനി ഞാൻ എന്ന് ഭഗവാൻ പറഞ്ഞു തുടങ്ങാണ്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല എന്ന്. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു തരണേ? പ്രധാന വിഭൂതികള് പറഞ്ഞു തരാം. എല്ലാം വിസ്തരിച്ച് പറയാൻ തുടങ്ങിയാൽ തീരില്ല അല്ലെ. വിസ്തരിക്കാൻ നിന്നാല് അതിന് അവസാനം ഉണ്ടാവില്ല. അത്രയ്ക്ക് അധികം ഉണ്ട്. മത്ത പരതരം നാണ്യത് കിഞ്ചിതസ്തി. ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല. പിന്നെ എല്ലാം ഇങ്ങനെ വിസ്തരിക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ടത് മാത്രം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തും. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ ഭക്തി വൈഭവങ്ങളെയാണ് വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ വിഭൂതി എന്ന് പറഞ്ഞ
ഇപ്പൊ നമ്മള് വൈകുണ്ഠത്തില് പോണതാണ് ഏറ്റവും എളുപ്പം എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അല്ലേ? നരകത്തിൽ പോവാനാണ് ഏറ്റവും വിഷമമുള്ളത്. അപ്പൊ നമുക്ക് ആ എളുപ്പ വഴി കൂടെ പോവല്ലേ വേണ്ടൂ അല്ലേ? സർവേശ്വരന്റെ ആ ദിവ്യ വിഭൂതികളെയൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അംഗീകരിക്കണം നമ്മള്. അങ്ങനെ സാധിച്ചാല് ആശങ്കകളൊന്നും ഇല്ലാണ്ടാവും. പിന്നെ നമുക്ക് ഭയം, ദുഃഖം ഇതൊക്കെ ഒഴിഞ്ഞു പോവും. അപ്പൊ അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാന്റെ മാഹാത്മ്യത്താല് അല്ലെങ്കിൽ കാരുണ്യത്താല് നമ്മള് ഇപ്പോഴും സുഖമായിട്ട് ഇരിക്കണു അല്ലേ? നമുക്ക് ലക്ഷക്കണക്കിന് പേർക്ക് ലഭിച്ചിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെയാ നമുക്ക് കിട്ടിയിട്ടുള്ളത്. തെറ്റിദ്ധാരണയാല് ഇതൊക്കെ ദുഃഖ ദുരിതമായിട്ട് നമ്മൾ അങ്ങനെ വിചാരിക്കുകയാണ് വെറുതെ. പക്ഷെ നമ്മളൊക്കെ വളരെയധികം ഭഗവാന്റെ കൃപ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. ഞാൻ തന്നെയാണ് ജീവജാലങ്ങളിൽ കുടികൊള്ളുന്ന പരമാത്മാവ് എന്നാണ് ഭഗവാൻ ഇവിടെ 20ാമത്തെ ശ്ലോകം. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മദ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. എന്താ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. ഭഗവാൻ ചരാചരാത്മാവാണ് അല്ലേ? ചരത്തിലും അചരത്തിലും എല്ലാം ഉണ്ട് ഭഗവാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും എല്ലാം ഞാനാകുന്നു എന്നാ പറയണേ. 20 ഗുഢാകേശൻ എന്ന് പറഞ്ഞാ നിദ്രയെ അല്ലെങ്കിൽ അജ്ഞാനത്തിനെ ജയിച്ചവൻ എന്നാണ്. കൃഷ്ണൻ അർജുനനെ ഇപ്രകാരം അഭിസംബോധന ചെയ്യും. സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പൂക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ 3 ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. ഏതൊക്കെയാ? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണു ഭാവങ്ങള്. അത് ചോദിച്ചാല് പറയാൻ പറ്റണം. 20 പറഞ്ഞു. 21 വിശേഷപ്പെട്ട വിഭൂതികളെ പറയാൻ ആരംഭിക്കുകയാണ് 21ാമത്തെ ശ്ലോകം മുതല്. ആദിത്യാനാമഹം വിഷ്ണുർ ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. പറഞ്ഞു തുടങ്ങാണ് വിഭൂതികള് ഓരോന്നായിട്ട്. ആദിത്യന്മാര്, അതിഥിയുടെ പുത്രന്മാര് 12 ആദിത്യന്മാരുണ്ട്. അതില് വിഷ്ണുവാണ് ഞാൻ. അതുപോലെ ദിതിക്ക് 49 ഇന്ദ്രൻ ഗർഭത്തിൽ 40 പിന്നീട് ഇന്ദ്രനും 49 പേരും പുറത്തു വന്നു. അപ്പൊ ആരായി? സഹോദരങ്ങളായില്ലേ ഇന്ദ്രനും അവരുടെ. അപ്പൊ പിന്നെ വധിക്കാൻ പറ്റില്ല അല്ലെ? അപ്പോ അങ്ങനെയുള്ള അതില് മരുത്തുക്കളിൽ ആരാണ്? മരീചിയാണ് ഭഗവാൻ. നക്ഷത്രങ്ങളിൽ ചന്ദ്രനെ നക്ഷത്രമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ശ്രേഷ്ഠമായത് എന്തും ഭഗവാനാണ് എന്ന് ആദ്യം ഉറപ്പിക്കുക. പിന്നീട് എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയുക. നമുക്ക് ആത്മീയ ജ്ഞാനം അല്ലെ, സ്പിരിച്വൽ ഇൻസ്പിറേഷൻ അതൊക്കെ നമ്മുടെ ഉള്ളിൽ വരിക. അജ്ഞാനമൊക്കെ നീങ്ങും അല്ലെ. അഹം അജ്ഞാനജം തമാ നാശയാമി ആത്മഭാവസ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനദീപേന ഭാസ്വത. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ തന്നെ ജ്ഞാനം ഉദിച്ച് ആ അജ്ഞാന അന്ധകാരത്തിനെയൊക്കെ ഇല്ലാതാക്കും. നമുക്ക് എല്ലാത്തിനെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ചുള്ള സമ്പൂർണ്ണ ജ്ഞാനം നമുക്ക് നേടാം. അന്തരീക്ഷചാരികളായി 50 വിധം മരുത്തുക്കൾ വായുവിശേഷങ്ങളുണ്ട്. അവർക്ക് അധിപനായ ദേവതയാണ് മരീചി. 22ാമത്തെ ശ്ലോകം. ജീവജാലങ്ങളുടെയൊക്കെ ചേതന അത് ഞാനാണ് എന്നാണ്. 22 വേദാനാം സാമവേദോസ്മി ദേവാനാം അസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാം അസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ.
അപ്പൊ ആരൊക്കെയാണ് ഭഗവാൻ അന്യായിട്ടുള്ളത്? സാമവേദം ഭഗവാനാണ്. ദേവന്മാരിൽ വെച്ച് ഇന്ദ്രൻ ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളിൽ വെച്ച് മനസ്സ് ഭഗവാനാണ്. ജീവഗണങ്ങളിലോ ജീവചൈതന്യം ഭഗവാൻ തന്നെയാണ്. അങ്ങനെ അതിന്റെ ഒക്കെ ഒരു ചെറുതായിട്ടുള്ള സൂചന എല്ലാം ഭഗവാനാണ്. പറയാൻ തുടങ്ങിയാല് അല്ലെ, സാമവേദം എന്ന് പറഞ്ഞ പാപം ശമിപ്പിക്കുന്നതാന്നാ പറയാ. സാമവേദത്തിൽ നിന്നാ പിന്നെ സംഗീതവും നൃത്തവും എല്ലാം ഉത്ഭവിച്ചെന്നാ പറയാ. അപ്പൊ അതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ഇനിയോ 23-ാമത്തെ ശ്ലോകം. രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസ വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. അപ്പൊ 11 രുദ്രന്മാരുണ്ട് അല്ലെ, ഏകാദശ രുദ്രന്മാര് എന്ന് പറയാ. അതില് ശിവൻ ഭഗവാനാണ്. രാക്ഷസന്മാരില് കുബേരന് നല്ലൊരു പേരുണ്ട് കേട്ടോ, വൈശ്രവണൻ എന്നാ പേര്. ആരും അത് വിളിക്കില്ല, എല്ലാരും കുബേരൻ കുബേരൻ എന്ന് വിളിക്കും. ശരീരത്തിന് അത്ര സൗന്ദര്യം പോരാ, അതുകൊണ്ടാ കുബേരൻ എന്ന് വിളിക്കണത്. പക്ഷേ ശരിക്കും അദ്ദേഹത്തിന് നല്ല പേരുണ്ട്, വൈശ്രവണൻ എന്ന്. വസുക്കളിൽ അഗ്നി, അത് ഭഗവാനാണ്. പർവ്വതങ്ങളിലോ മേരുപർവ്വതം ഭഗവാനാണ്. മേരുപർവ്വതം എന്ന് പറഞ്ഞ സ്വർണവും രത്നങ്ങളും നിറഞ്ഞ പർവ്വതാണെന്നാ പറയണേ. അങ്ങനെ ശ്രേഷ്ഠതമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഭഗവാന്റെ വിഭൂതിയാണ്, അതൊക്കെ ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. രുദ്രന്മാരിൽ ശങ്കരൻ, ശിവൻ പ്രധാനി അത്രേ. തമോ ഗുണാണ് അല്ലെ, സംഹാരമാണ്, അതുകൊണ്ട് തമോ ഗുണം എന്ന് പറയും. യക്ഷരാക്ഷസാധിപനായ കുബേരൻ, അത് ഭഗവാൻ തന്നെയാണ്. പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായ പർവ്വതമാണ് മേരു, അതും ഭഗവാൻ തന്നെയാണ്. നമുക്ക് 23-ൽ വെച്ചിട്ട് ഇന്ന് നിർത്താം. ഇന്ന് എന്തായാലും തീരില്ല. ഹരേ കൃഷ്ണ. പിന്നെ ഒരു കഥ വേണം അല്ലേ? കഥ ഏതാ പറയാ? സത്സംഗം, അതാണ് നമ്മളെ ഭക്തിയില് ഉയർത്തണത് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോ എന്താ പറയാ, ഭക്തന്മാരുമായിട്ട്, ശുദ്ധ ഭക്തന്മാരുമായിട്ട്, അതല്ലെങ്കിൽ മഹാത്മാക്കളുമായിട്ടൊക്കെ ഇടപഴകാൻ അവസരം കിട്ടുന്നത് നമ്മൾ പാഴാക്കരുത്. ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടുന്നത് തന്നെ നമ്മുടെ ആ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. നമ്മൾ ഭക്തിയിലേക്ക് നമ്മൾ ഉയരാൻ ഉള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ. അവര് ജസ്റ്റ് ഒന്ന് കണ്ടാൽ തന്നെ മതി. പിന്നെ അവരായിട്ട് ബാത്ചീത്ത് എന്ന് വെച്ചാൽ വർത്തമാനം, അവരുമായിട്ട് സംഭാഷണം നടത്തുകയാണെങ്കിൽ പിന്നെ പറയണ്ട. അവരുടേതായ അറിവുകളൊക്കെ നമ്മളിലേക്ക് പകർന്ന് കിട്ടുകയും ചെയ്യും. ഇപ്പൊ ഒരു പ്രാവശ്യം ശ്രീ നാരദ മഹർഷിക്ക് ഒരിക്കല് ഒരല്പം ഒരു അഹങ്കാരം വന്നോ എന്നൊരു ശങ്ക. ശ്രീനാരദന് ഏത് ലോകത്തിലും 14 ലോകങ്ങളിലും എവിടെ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ സിദ്ധി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഉത്തമനായിട്ടുള്ള ഒരു ഭക്തൻ തന്നെയാണ്, സംശയമില്ല. ഏത് ലോകത്തിലെ ആർക്ക് സങ്കടം ഉണ്ടോ അവിടെയൊക്കെ ഈ ശ്രീനാരദര് വരും, എന്നിട്ട് അതിനുള്ള പരിഹാരം പറഞ്ഞു കൊടുക്കണ ആളാ. ഇപ്പൊ ഒരിക്കല് ഭഗവാനായിട്ട് ഇങ്ങനെ കണ്ടുമുട്ടിയപ്പോഴ് ശ്രീനാരദര് ചോദിക്കുക ഭഗവാനോട്, സത്സംഗം കൊണ്ട് എന്താ പ്രയോജനം എന്ന് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറയാണ്. അപ്പൊ അതിന് ഉത്തരം പറയാതെ ശ്രീകൃഷ്ണൻ പറഞ്ഞു, അങ്ങൊരു കാര്യം ചെയ്തോളൂ. ബദ്രിനാഥില് അവിടെ ഒരു അത്തിമരമുണ്ട്. അവിടെ അത്തിമരത്തില് ഒരു പുഴു ഉണ്ടാവും. ആ പുഴു ഇരിക്കുന്നുണ്ടാവും. ആ പുഴുവിനോട് ചോദിക്കുക, എന്താണ് ഈ സത്സംഗം കൊണ്ട് പ്രയോജനം എന്ന് ചോദിച്ചാല് പറഞ്ഞു തരും എന്ന്. അപ്പൊ ഇദ്ദേഹത്തിന് തോന്നി, പുഴുവിനോട് ചോദിച്ചിട്ട് എന്തായ ആൻസർ കിട്ടുമോ? എന്നാലും ഭഗവാൻ പറഞ്ഞതല്ലേ, പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. പറഞ്ഞ പോലെ തന്നെ ആ അത്തിമരത്തിൽ ഒരു പുഴു ഉണ്ടായിരുന്നു. അപ്പൊ അതിനോട് ചോദിച്ചു, സത്സംഗം കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചു. അത് കേട്ടതേ പരമാർത്ഥം, ആ പുഴു ചത്തു വീണു. ആകെ വിഷമായി ശ്രീനാരദർക്ക്. അദ്ദേഹം തിരിച്ചു ചെന്നു പറഞ്ഞു, എന്താ പ്രഭു, ഇങ്ങനെയാണല്ലോ സംഭവിച്ചത്. അങ്ങനെ സംഭവിച്ചോ? എന്നാ ഒരു കാര്യം ചെയ്യൂ, അയോധ്യയിലേക്ക് ഒന്ന് ചെല്ലൂ. അവിടെ ഒരു ബ്രാഹ്മണന്റെ പശു പ്രസവിക്കാറായിണ്ടേ. ആ കുഞ്ഞിനോട് പ്രസവിക്കുമ്പോ ആ കുഞ്ഞിനോട് ചോദിച്ചാ മതി പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം, പിന്നെ ഭഗവാൻ പറഞ്ഞ പിന്നെ അതിന് അപ്പീലില്ലല്ലോ.
അങ്ങനെ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അവിടെ പശു പ്രസവിക്കാറായ ബ്രാഹ്മണനെ കണ്ടുമുട്ടണം. അങ്ങനെ കണ്ടു പശു പ്രസവിക്കാറായിക്കണു. അവിടെ ചുറ്റിപ്പറ്റി നിന്നു. പശു പ്രസവിച്ചു. അങ്ങനെ എല്ലാവരും സന്തോഷായിട്ട് അവിടുന്ന് പശുവിന്റെ അടുത്തുനിന്നൊക്കെ നീങ്ങിയ വേളയില് ശ്രീനാരദര് ചെന്ന് പശുക്കിടാവിനോട് ചോദിച്ചു, സത്സംഗത്തോണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചു. അതേ ആ കുട്ടി ചത്തു വീണു. ആ പശുക്കുട്ടി ചത്തു. അപ്പോ വിഷമായി. ഇനി ഞാൻ ആരോടും ചോദിക്കാൻ പോണില്ല. ചോദിക്കണവര് മരിക്കുക. അപ്പൊ എന്താ ചെയ്യാ? വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് പോയി. അപ്പൊ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ. കാശി രാജ്യത്ത് തമ്പുരാന് കുറെ കാലമായിട്ട് മക്കളൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ ഭാര്യ ഗർഭിണിയായി പ്രസവിക്കാറായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ അനപത്യത്തിനൊടുവില് ഉണ്ടാവണ ഒരു കുട്ടിയാണ്. പ്രസവിക്കുന്ന ആ കുഞ്ഞിനോട് ചോദിക്കുവോ പോയിട്ട്. നാരദർക്ക് പേടിയായി. എത്രയോ കാലമായിട്ട് കാശി തമ്പുരാൻ ഒരു കുഞ്ഞുണ്ടാവാൻ പോണു. ഇനി അതിനോട് ഈ ചോദ്യം ചോദിച്ചാൽ അതും മരിക്കും. അപ്പൊ പിന്നെ എന്റെ സ്ഥിതി എന്താ? എന്നാലും ചോദിക്കാം. ഇനിയിപ്പോ ഭഗവാൻ പറഞ്ഞ നിലയ്ക്ക് അനുസരിക്കാണ്ടും വയ്യ. അങ്ങനെ അവിടെ പോയി കുഞ്ഞിന്റെ അടുത്ത് ആരും ഇല്ലാത്ത നേരം വന്നപ്പോ ചോദിച്ചു കുഞ്ഞിനോട്, ഈ സത്സംഗം കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിക്കാണ്. അപ്പോഴ് ആ കുഞ്ഞു പറയാണ്, ആദ്യം ഞാനൊരു പുഴുവായിരുന്നു. പിന്നീട് ഞാനൊരു പശുക്കുട്ടിയായിട്ട് ജനിക്കേണ്ടി വന്നു. ഇപ്പോഴിതാ ഞാൻ രാജകുമാരനായി. ഇത് തന്നെയാണ് സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്ന്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചോദിക്കൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. മാതാജി, ശ്ലോകം ചൊല്ലുമ്പോ ഇത്തിരി സ്പീഡ് കുറക്കണേ മാതാജി. അതെയോ? സ്പീഡ് കൂടിപ്പോയോ? ശ്ലോകം ചൊല്ലുമ്പോ അതങ്ങോട്ട് പറ്റുന്നില്ല, കൂടെ ചൊല്ലണം. ശ്രദ്ധിക്കാട്ടോ. ഈ ശ്ലോകത്തിനുള്ള വിസർഗം വന്നോടത്ത് ഇപ്പൊ വിസർഗം വരുമ്പോ ഹാന്ന് ചിലര് അങ്ങനെ ചിലവര് അങ്ങനെയും ഉച്ചരും. അതും ശരിയാണ്. അങ്ങനെ ചെയ്തില്ല വെച്ചാലും ശരിയാണ്. ചെയ്തില്ല തെറ്റൊന്നുമില്ലല്ലോ. ഇല്ല. മതി. അത് ചിലര് അങ്ങനെ ഹാ വെച്ചിട്ട് വിസർഗം വരുന്നിടത്തൊക്കെ അങ്ങനെ പറയും. ചിലര് ഇല്ലാതെയും പറയും. അപ്പൊ ഏതാ ശരി എന്നുള്ളത്? രണ്ടും തെറ്റല്ല. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടോ? ബാക്കി ശ്ലോകം സ്ലോ ആക്കണം. പിന്നെ ബാക്കിയുള്ളത് സ്പീഡ് കൂടുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ക്ലാസ്സൊക്കെ നന്നായി മനസ്സിലാവുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഓരോ ടീച്ചേഴ്സ് ഓരോ വിധത്തിലല്ലേ എടുക്കുക. അപ്പോ നിങ്ങളുടെ മാതാജി അതങ്ങനെ തന്നെയാ. നിങ്ങളുടെ മാതാജിയുടെ നിങ്ങൾക്ക് ശീലം, അതിന്ന് വ്യത്യാസം വരുമ്പോഴേ ബുദ്ധിമുട്ടുണ്ടാവും ചിലപ്പോ. ഇല്ല മാതാജി, നന്നായി മനസ്സിലാവണുണ്ട്. അന്തരംഗ മാതാജി ആയിരുന്നു ആദ്യത്തിരുന്നത്. പിന്നെ ഇപ്പൊ മറ്റേ മാതാജി എടുക്കും. ഇപ്പൊ മാതാജി ലീവായപ്പോ ഈ മാതാജി. അപ്പൊ എല്ലാവരും തരങ്ങള് മനസ്സിലാക്കാലോ. നിങ്ങളുടെ മാതാജി എല്ലാവരുടെയും മാതാജിയാണ്. ഹരേ കൃഷ്ണ. ഗുരുകൃപ തന്നെ. ഗുരു എന്താണ് നമ്മൾക്ക് പറഞ്ഞു തന്നത് അത് പറയാനും ഭഗവാന്റെ കൃപയുണ്ടെങ്കിലേ നമുക്ക് സാധിക്കുള്ളൂ. നല്ലത് എന്തെങ്കിലും നിങ്ങൾക്ക് ആസ്വാദ്യകരമായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ കൃപയാണ്, അല്ലാതെ അടിയന്റെ കഴിവൊന്നുമല്ല. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെയാണ്. ഞാനിനി കുറച്ച് സ്ലോ ആയിട്ട് ശ്ലോകം ചൊല്ലാം. അത്ര തന്നെ വേണ്ടു, ബാക്കിയൊന്നും കുഴപ്പമില്ല. ഓക്കെ. പിന്നെന്താ? അപ്പൊ നാളെ നമുക്ക് 10ാം അധ്യായം അവസാനിപ്പിക്കാൻ പറ്റും. ചോദ്യമൊക്കെ നാളെ നോക്കാം. ചോദ്യോത്തരം അധ്യായം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയല്ലോ.